മനോഹരമായൊരു പൂന്തോട്ടത്തിൽ സൂര്യകാന്തി, മുല്ല, റോസ, ചെമ്പരത്തി തുടങ്ങിയ പലതരം മനോഹരമായ പൂക്കളുണ്ടായിരുന്നു. ആ പൂന്തോട്ടത്തിന്റെ ഒരു മൂലയിൽ ഒരു കള്ളിച്ചെടിയും വളർന്നിരുന്നു. പൂക്കളുടെ കളിയാക്കൽ. പൂന്തോട്ടത്തിലെ മറ്റു പൂക്കൾക്കെല്ലാം കള്ളിച്ചെടിയെ കാണുന്നത് ഇഷ്ടമായിരുന്നില്ല. സൂര്യകാന്തി, നോക്കൂ, കള്ളിച്ചെടിക്ക് നിറയെ മുള്ളുകളാണല്ലോ എന്നു പറഞ്ഞ് കളിയാക്കി. മുല്ല, അതേ, അവൾക്കൊട്ടും മണമില്ലല്ലോ എന്നു പരിഹസിച്ചു. റോസ, അവൾക്കൊട്ടും ഭംഗിയില്ല എന്നു പറഞ്ഞു. ഡെയ്സി, അവൾ വെറും പച്ചനിറം മാത്രമാണല്ലോ എന്ന് കൂട്ടിച്ചേർത്തു. ചെമ്പരത്തി, അവളുടെ ഇലകൾക്ക് നല്ല തടിയാണല്ലോ എന്ന് കളിയാക്കി. ഇതെല്ലാം കേട്ട് പാവം കള്ളിച്ചെടിക്ക് വലിയ സങ്കടമായി. വേനൽക്കാലം വരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം നല്ല വെയിലുള്ള ഒരു വേനൽക്കാലം വന്നു. മഴയില്ലാത്തതിനാൽ പൂന്തോട്ടം മുഴുവൻ ഉണങ്ങിത്തുടങ്ങി. ചെടികൾക്കെല്ലാം ദാഹം കൊണ്ട് വയ്യാതായി. എല്ലാ പൂക്കളും വാടിപ്പോയി. കള്ളിച്ചെടിയുടെ രഹസ്യം. എന്നാൽ കള്ളിച്ചെടി മാത്രം ഒട്ടും വാടാതെ ഇരിക്കുന്നത് കണ്ട് മറ്റു പൂക്കൾക്ക് അത്ഭുതമായി. അവർ കള്ളിച്ചെടിയോട് ചോദിച്ചു, നിനക്ക് ദാഹിക്കുന്നില്ലേ? നിന്റെ രഹസ്യം എന്താണ്? കള്ളിച്ചെടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ തടിച്ച ഇലകളിൽ ഞാൻ വെള്ളം ശേഖരിച്ചു വെക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് എത്ര ചൂടുള്ള ദിവസങ്ങളിലും ദാഹിക്കില്ല. ഓരോരുത്തർക്കും ഓരോ പ്രത്യേക കഴിവുണ്ടെന്ന് മറ്റു പൂക്കൾക്ക് അന്ന് മനസ്സിലായി. പിന്നീട് അവരാരും കള്ളിച്ചെടിയെ കളിയാക്കിയില്ല. അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. അടുത്തുള്ളവരുടെ ചെറിയ കഴിവുകളായിരുന്നാലും അതിനെ പൂച്ചപ്പെടുത്താതെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക.